ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്നേഹവാനാം പരിശുദ്ധനുമായിരിക്കുന്ന വാഴ്ത്തപ്പെട്ട നല്ല ദൈവമേ, ഈ ഒരു ദിവസത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വരാമാകുന്ന എല്ലാ ആപത്തിനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ, അവിടുത്തെ കരങ്ങളിലായിരിക്കുവാനായിട്ട് ഒരു ദിവസം അനുവദിച്ച കൃപയ്ക്കായി സ്തോത്രം. ദൈവമേ, രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങി സുഖമായി ഞങ്ങളെ രാവിലെ അങ്ങ് ഉണർത്തി. അവിടുത്തെ കരങ്ങളിൽ അങ്ങ് ഞങ്ങൾ മഹാസമാധാനത്തോടുകൂടിയും സന്തോഷത്തോടെയും ആയിരിക്കുന്നു. അവിടെ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. യേശുവേ, അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന വഴികളിൽ, ഞങ്ങൾ പരിചയപ്പെടുന്ന വ്യക്തികളിൽ, ഞങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങളിൽ എല്ലാം ഞങ്ങൾക്ക് താങ്ങും തണലുമായി കരുതലായി കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമങ്ങളിൽ, കഷ്ടതകളിൽ, ദുഃഖങ്ങളിൽ, പ്രയാസങ്ങളിലെല്ലാം ഞങ്ങൾക്ക് താങ്ങും തണലുമായി ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. അവരായിരിക്കുന്ന സ്ഥലങ്ങളിൽ അവരെ കാത്തു പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന കൂട്ടുകാരെ, കുടുംബജീവിതത്തെ, കുഞ്ഞുങ്ങളെ എല്ലാം ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ പിതാവേ, അവിടത്തേക്ക് മാത്രമേ ഞങ്ങളെ രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പാ, അവിടുത്തെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. സകല മാനവും മഹത്വവും ദൈവമേ അവിടത്തേക്ക് മാത്രം തരുന്നു. ആമേൻ.